നിങ്ങളുടെ പെസി അല്ല, ഞങ്ങളുടെ റൊണാൾഡോ യഥാർത്ഥ ഗോട്ട്. ഓ പിന്നെ നിങ്ങളുടെ പെനാൾഡോ പിന്നെ ചാരിറ്റി ചെയ്തെന്നും പറഞ്ഞ് ഞങ്ങൾ ഗോട്ടാവുമല്ലേ? എടാ നിങ്ങൾക്ക് വേൾഡ് കപ്പ് ഉണ്ട്. അന്ന് ഇന്ന് ഞങ്ങളുടെ മെസ്സി എന്നാണ് റിയൽ ഗോട്ട്. നിങ്ങളുടെ പെസി അല്ല, നിങ്ങളുടെ പെനാൾഡോ അല്ല, അന്ന് ഇന്ന് റിയൽ ഗോട്ട് ഞങ്ങളുടെ നെയ്മർ എന്നാണ്. എടാ മണ്ടന്മാരെ, നീയൊക്കെ ഇവരുടെ പേര് തമ്മിലടിച്ച് നിന്റെയൊക്കെ ഉള്ള ഫ്രണ്ട്ഷിപ്പ് കളയും. നീയൊക്കെ ആലോചിച്ച് നോക്കി, ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എടാ ഇവർ 3 പേരും ലെജൻസ് തന്നെയാണ്. ആ കാര്യത്തിൽ ഇവിടെ യാതൊരു സംശയമില്ല ആർക്കും. ചിലപ്പോൾ നമുക്ക് ഒരാളോട് ഇഷ്ടം കൂടുതൽ തോന്നാം എന്നും പറഞ്ഞ് ബാക്കിയുള്ളവർ മോശക്കാരാണെന്നൊന്നുമല്ല. ബാക്കി പ്ലെയേഴ്സിന് നമുക്ക് റെസ്പെക്ട് കൊടുക്കാം, അല്ലാതെ അവരെ കളിയാക്കി നമ്മുടെ പ്ലെയേഴ്സ് മാത്രമാണ് വലിയ ആളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല. എത്ര പറഞ്ഞാലും നിനക്കൊന്നും മനസ്സിലാവില്ലെന്ന് എനിക്കറിയാം. പിന്നെ നീയൊക്കെ ഇവിടെ കിടന്ന് തമ്മിലടിക്കുമ്പോൾ നീ ഒന്ന് ഓർക്കാതെ പോകുന്നൊരു കാര്യമാണ്, ഈ വേൾഡ് കപ്പ് നമ്മുടെ ലെജൻസിൻ്റെ ലാസ്റ്റ് വേൾഡ് കപ്പാണ്. ഒരു ഫുട്ബോൾ ലവർ എന്ന പേരിൽ ഫാനിസം മാറ്റി വെച്ചിട്ട് ഈ ലെജൻസിന് നമ്മൾ നല്ലൊരു ഫെയർവെൽ കൊടുക്കുകയല്ലേ ചെയ്യുന്നത്? ചിന്തിച്ചു നോക്കുക അല്ലേ?